സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം ഇപ്പോൾ ഒഴിവായിട്ടുണ്ട്. മറ്റൊരു പ്രതിനിധിയെ നമ്മൾ പ്രതീക്ഷിക്കുകയുമാണ്. അഡ്വക്കേറ്റ് ബലദേവ്, പരമോന്നത കോടതിയുടെ ഉത്തരവ് വന്നതിന് ശേഷം കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണമാണ് ഏറ്റവും ആദ്യം ഞങ്ങൾ സംരക്ഷണം ചെയ്തത്. ഈ ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുമ്പ് മന്ത്രിയുടെ വാക്കുകൾ താങ്കളും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. ഒരു പാനൽ ഏകകണ്ഠമായി ഒരു പേര് നിശ്ചയിക്കുന്നു. ആ പേരിൽ ആർക്കും തർക്കമുണ്ടായില്ല. അങ്ങനെ ആ വ്യക്തി സർവകലാശാലയുടെ വി സിയായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളതാണ്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഹർജി എത്തിയത്. ആ ഹർജിയുടെ വാദസമയങ്ങളിൽ സംസ്ഥാന സർക്കാരിനും സർവകലാശാലയ്ക്കും കൃത്യമായി വാദമുഖങ്ങൾ ഉന്നയിക്കുവാനുള്ള അവസരമുണ്ടായിരുന്നു. അത് കൃത്യമായി അഭിഭാഷകർ നിർവഹിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഒരു കോടതി ഉത്തരവ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ ഉത്തരവിനെ അംഗീകരിക്കാൻ, ശരിവെക്കാൻ ഇപ്പോഴും സർക്കാർ മടിക്കുന്നത്? സുപ്രീം കോടതിയുടെ ഉത്തരവിന് എന്തായാലും ഏത് സർക്കാരായാലും അംഗീകരിച്ചേ പറ്റൂ. അത് കേന്ദ്ര ഗവൺമെന്റ് ആയാലും സംസ്ഥാന ഗവൺമെന്റ് ആയാലും. ഈ വിദ്യാഭ്യാസം ആദ്യ കാലഘട്ടത്തിൽ സ്റ്റേറ്റ് ലിസ്റ്റിലുള്ളതായിരുന്നു. അത് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത്. സെൻട്രൽ ലിസ്റ്റും അല്ല, കൺകറന്റ് ലിസ്റ്റാണ്. അപ്പൊ അത് കൂടുതലായിട്ട് വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് ചെല്ലണം എന്നുള്ളത് കൊണ്ടാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് യൂണിയൻ ലിസ്റ്റിൽ പോലും പെടുത്താതെ അത് കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റിയത്. ഇവിടെ ഡോക്ടർ ശ്രീജിത്ത് കൊടുത്ത കേസ് കേരളത്തിലെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും യൂണിവേഴ്സിറ്റിയുടെ തീരുമാനത്തിന് അനുകൂലമായിട്ട് ആ തള്ളുകയുണ്ട്. അതിനെതിരെ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ സുപ്രീം കോടതി പോവുകയും ആ സുപ്രീം കോടതിയിലാണ് ഈ വിധി വന്നിരിക്കുന്നത്. ഇത് സമാനമായ ഒരു വിധി ഇതേ ജഡ്ജി മിസ്റ്റർ രവികുമാറും അതുപോലെ തന്നെ ആർ വി നാഗരത്ന ഇരുന്ന ഒരു അലഹബാദ് കേസുമായി ബന്ധപ്പെട്ട് 2020 സമാനമായ ഒരു വിധി വന്നിട്ടുണ്ട്. അന്ന് ആ വിധിയിൽ പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിച്ചത് ഭരണഘടനയിലെ ആർട്ടിക്കിൾ 32 റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷൻ റെമഡി, ഫണ്ടമെന്റൽ റൈറ്റ്സ് വയലേറ്റ് ചെയ്താൽ നമുക്ക് കോടതിയെ സമീപിക്കാം. അതുപോലെ ആർട്ടിക്കിൾ 251 പ്രധാനമായിട്ട് സുപ്രീം അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടിയില്ല, മന്ത്രി പറഞ്ഞതുപോലെ എങ്കിലും അറിവ് വെച്ച് പറയുകയാണ്. ആർട്ടിക്കിൾ 254 ആണ് എടുത്ത് കാണിച്ചത്. ആർട്ടിക്കിൾ 254 പറയുന്നത് വെൻ ദർ ടു ഇനാക്ട്മെന്റ് വൺ ഓഫ് ദ സ്റ്റേറ്റ് ആൻഡ് ദാറ്റ് ഓഫ് ദ സെന്റർ, ദ സെന്റർ ആക്ട് വിൽ പ്രിവെയിൽ. അപ്പൊ സംസ്ഥാന ഗവൺമെന്റിന്റെ യൂണിവേഴ്സിറ്റി ആക്ട് ഉണ്ട്, കേന്ദ്ര ഗവൺമെന്റ് യു ജി സി ആക്ട് ഉണ്ട്. അപ്പൊ അങ്ങനെ രണ്ടും കൂടെ ഒരു കോൺഫ്ലിക്ട് വന്നു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 254 അനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമത്തിനാണ് സാധ്യത കൂടുതൽ. അത് കാണിച്ച് ആ നിയമപരമായി കേന്ദ്ര ഗവൺമെന്റ് പ്രിവെയിൽ ചെയ്യും, ആ നിയമം പ്രിവെയിൽ ചെയ്യും എന്നുള്ളത് ഉദ്ധരിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിലെ ഡിവിഷൻ ബെഞ്ച് അതിനകത്ത് തീർച്ചയായും ഒരു വിധി വന്നിരിക്കുന്നത്. ആ വിധിയുടെ പരിപൂർണമായ കാര്യങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഇന്ന് വൈകിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നിട്ടുണ്ട്. നിങ്ങളും അറിഞ്ഞു കാണും, ഗവർണർ 15 സെനറ്റ് അംഗങ്ങളെ അയോഗ്യരാക്കി പുതിയ അംഗങ്ങളെ എടുക്കാനുള്ള തീരുമാനം താൽക്കാലികമായിട്ട് സ്റ്റേ ചെയ്തു. അപ്പൊ ഇതിന്റെ നമുക്ക് ഇതിനകത്ത് പ്രധാനമായിട്ടുള്ളത് ഒരു ഞാൻ അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത് യു ജി സി ആക്ട് സെക്ഷൻ 17 ആണെന്ന് തോന്നുന്നു. വൈസ് ചാൻസലർ ഷാൽ ബി അപ്പോയിന്റഡ് ബൈ ദ ചാൻസലർ ഓഫ് ദ പാനൽ ഓഫ് 3 എമിനന്റ് പേഴ്സൺസ് റിക്കമെൻഡഡ് ബൈ ദ സെലക്ഷൻ കമ്മിറ്റി. ദ സെലക്ഷൻ പേഴ്സൺ ഷുഡ് ഫുൾഫിൽ ദ നോംസ് ഓഫ് പ്രിസ്ക്രൈബ്ഡ് ബൈ യു ജി സി. ആ ലാസ്റ്റ് ടൈം ദ സെലക്ടഡ് പേഴ്സൺ ഷുഡ് ഫുൾഫിൽ ദ നോംസ് പ്രിസ്ക്രൈബ്ഡ് ബൈ യു ജി സി. അപ്പൊ യു ജി സി പറയുന്ന നോംസ് പരിപൂർണമായിട്ട് അംഗീകരിച്ചിരിക്കും. അപ്പൊ യു ജി സി ഇതിനകത്ത് കുറിച്ച് പറയുന്നത് ചില പ്രധാന കാര്യങ്ങൾ. ഒന്ന്, പി എച്ച് ഡി വിത്ത് ഗുഡ് അക്കാഡമിക് റെക്കോർഡ്സ്, 15 years എക്സ്പീരിയൻസ് ഇൻ ഹയർ എഡ്യൂക്കേഷൻ ടീച്ചിങ് ആൻഡ് റിസർച്ച്. ഇപ്പോൾ അഡീഷണൽ ആയിട്ട് ഒരെണ്ണം കൂടി ചേർത്തിട്ടുണ്ട്, അറ്റ്ലീസ്റ്റ് 10 years എക്സ്പീരിയൻസ് ആസ് പ്രൊഫസർ ഇൻ എ യൂണിവേഴ്സിറ്റി. അപ്പൊ ഇങ്ങനെ അഡീഷണൽ ആയിട്ട് യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങൾ കുറെ കൂടെ ചട്ടപ്രകാരം കുറെ കൂടെ കഴിവുള്ള ഒരു വൈസ് ചാൻസലർ രംഗത്തേക്ക് വരാനായിട്ട് യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ തന്നെ അതിനകത്ത് ചില ഭേദഗതികൾ വരുത്തി, പ്രൊഫസർഷിപ്പും മറ്റു കാര്യങ്ങളും എല്ലാം കൂടെ പറഞ്ഞു. അപ്പം മന്ത്രി പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ കറക്റ്റായിട്ടുള്ള ജഡ്ജ്മെന്റ് പരിപൂർണമായി നമുക്ക് വന്നിട്ടില്ല, എങ്കിലും പ്രധാനമായിട്ട് സുപ്രീം കോടതി പറഞ്ഞത് ആർട്ടിക്കിൾ 254 ആണ്. കേരള യൂണിവേഴ്സിറ്റി 1957 അതിനുശേഷമുള്ള 1969 കേരള യൂണിവേഴ്സിറ്റി ആക്ട് അനുസരിച്ചാണ് ചാൻസലർ കൂടിയ വൈസ് ചാൻസലർ നിയമിച്ചിരിക്കുന്നത്. അതിനകത്ത് യാതൊരു തെറ്റും സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല. പക്ഷെ അങ്ങനെ വന്നപ്പോൾ യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷന്റെ നോംസിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്തു. അതുകൊണ്ട് ആർട്ടിക്കിൾ 254 നിൽക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വിധി വന്നിരിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും കോടതി വിധി പൂർണ്ണമായും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷേ അപ്പോഴും സംസ്ഥാന സർക്കാരിന്റെ പ്രധാനപ്പെട്ട വാദങ്ങൾ, പ്രത്യേകിച്ച് 2013 യു ജി സി ചട്ടം അനുസരിച്ച് ഇത്തരത്തിൽ താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചു, അതൊരു സെൻട്രൽ സബ്ജക്റ്റോ സ്റ്റേറ്റ് സബ്ജക്റ്റോ അല്ല, കൺകറന്റ് ലിസ്റ്റിലാണ് ഈ വിഷയം വരുന്നത് എന്ന് പറയുമ്പോൾ പോലും ഈ യു ജി സി ചട്ടങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് കോടതി ഒരു വിധി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളത്. അഡ്വക്കേറ്റ് ബലദേവ്,
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇത് ഇതേ ജഡ്ജി തന്നെ രവികുമാർ അതുപോലെ മറ്റൊരു നാഗരത്ന അവൻ ബി വി രണ്ടോടെ ചേർന്ന് അലഹബാദ് ആണെന്ന് തോന്നുന്നതുമായിട്ട് ബന്ധപ്പെട്ട് വടക്കേന്ത്യ യൂണിവേഴ്സിറ്റിയാണ്. ഇതുപോലെ 2020 ഇതുപോലൊരു വൈസ് ചാൻസലർ നിയമനം യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷന്റെ പരിപൂർണമായ നോംസിന് വിധേയമല്ല എന്ന് പറഞ്ഞ് ആ വിധിയും കൂടുതൽ അതിനകത്ത് അനുബന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് നമ്മുടെ കിട്ടിയിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും കേരള ഗവൺമെന്റ് ഇത് നോമിനേറ്റ് ചെയ്തത് കേരള ഗവൺമെന്റ് കേരള യൂണിവേഴ്സിറ്റി ആക്ടിന്റെ നോംസ് പരിപൂർണമായിട്ട് പാലിക്കുകയും സെർച്ച് കമ്മിറ്റിയിലെ അംഗങ്ങൾ അത് അതിനകത്ത് അതും പ്രത്യേകിച്ച് പറയുന്നുണ്ട്, സെർച്ച് കമ്മിറ്റി 3-5 മെമ്പേഴ്സ് ഉണ്ടായിരിക്കണം, ആ മെമ്പർമാരെ ഗവൺമെന്റ് നോമിനേറ്റ് ചെയ്യുന്നത്, ചാൻസലർ നോമിനേറ്റ് ചെയ്യുന്നത്, അങ്ങനെ കണ്ടീഷൻസ് പറയുന്നു. ശ്രീ ആർ എസ് ശശികുമാർ, ഈ വിഷയം തുടർച്ചയായി ചർച്ച ചെയ്യപ്പെടേണ്ടി വരുന്ന ഒരു പശ്ചാത്തലം താങ്കൾക്കും അറിയാം. പ്രത്യേകിച്ച് ഗവർണറും സർക്കാരും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നു. കേരളത്തിലെ പല സർവകലാശാലകളുമായി